ഞാൻ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി വീഡിയോ ആട്ടോ ഒരു ബോട്ടിൽ ആർട്ടാണ് ഇപ്പോൾ നമ്മൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ വളരെ വൈറലായിട്ടുണ്ട് നമ്മുടെ ഇൻ്റർനെറ്റിൽ എവിടെ നോക്കിയാലും കാണുന്ന ഒരു വൈറലായിട്ടുള്ളൊരു എന്താ വെബ് സീരീസ് ഉണ്ട് സ്ക്വിഡ് ഗെയിം എന്നാണ് അതിൻ്റെ പേര് സ്ക്വിഡ് ഗെയിം എന്ന് പറഞ്ഞ വെബ് സീരീസിൽ റെഡ് സീഡ് എന്ന് പറഞ്ഞ കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട് അതിൽ മൂന്ന് ഡിസൈൻ ഉള്ളവരാണ് അതിൻ്റെ ബോട്ടിൽ ആർട്ടാണ് നമ്മൾ ചെയ്യുന്നത് സ്ക്വിഡ് ഗെയിം ബോട്ടിൽ ആർട്ട് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ആ ബോട്ടിൽ ആർട്ട് ചെയ്യാം നമുക്ക് നേരെ വീട്ടിലോട്ട് എടുക്കാം ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് സ്ക്വിഡ് ഗെയിം ബോട്ടിൽ ആർട്ടാണ് അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ളത് ഒരു കുപ്പിയാണ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള കുപ്പി എടുക്കുക കുറച്ച് വലുപ്പമൊക്കെ വേണം ഇപ്പോൾ ഞാൻ ഈ കുപ്പിയെ മെയിൻ എടുക്കുന്ന ബേസ് കോട്ട് എടുക്കുന്നത് നിങ്ങളെ കാണിക്കുന്നില്ല ഞാൻ നേരത്തെ ബേസ് കോട്ട് അടിച്ചതാണ് ഞാൻ ടിഷ്യൂ പേപ്പറും കൂടെ ഒട്ടിച്ചിട്ടുണ്ട് ഒരു ചെറിയ ടെക്സ്ചർ കിട്ടാൻ വേണ്ടി ടിഷ്യൂ പേപ്പറിൻ്റെ ടെക്സ്ചർ നല്ലൊരു ഭംഗിയല്ലേ അപ്പോൾ ആ ഒരു ടെക്സ്ചർ കിട്ടാൻ ഞാൻ നേരത്തെ ടിഷ്യൂ പേപ്പർ ഒടിച്ചിട്ടുണ്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ ഒരു കാർഡ്ബോർഡ് പീസ് ആ കാർഡ്ബോർഡ് പീസിൽ ഞാൻ വൈറ്റ് പേപ്പർ ഒടിച്ചാണ് പിന്നെ നമ്മുടെ തുള ഇടുന്നൊരു സാധനം എൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ ഇങ്ങനെ ഹോൾ ഇടുന്നൊരു സാധനമാണ് കണ്ടോ ആ ഹോൾ ഇടുന്ന സാധനം നമുക്ക് ആവശ്യമുണ്ട് പിന്നെ എന്താ നമുക്കൊരു ത്രെഡ് വേണം ഒരു കട്ടിയുള്ള ഇച്ചിരൂടെ എന്താ വണ്ണമുള്ള ത്രെഡ് വേണം നല്ല റെഡ് കളറിലുള്ളതാണ് വേണ്ടത് പിന്നെ നമുക്ക് റോസ് പിങ്ക് ബ്ലാക്ക് വൈറ്റ് ഇത്ര നാല് കളേഴ്സ് നമുക്ക് ആവശ്യമുണ്ട് പിന്നെ ഒരു വാട്ടർ റെസിസ്റ്റൻ്റ് മാർക്കർ നമുക്ക് വേണം നമ്മൾ സ്ഥിരം പറയുന്നത് നമ്മുടെ ബ്രഷസ് അത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സൈസിൽ വേരിയൻസ് വരുത്താം ഞാനിവിടെ എടുത്തേക്കുന്ന എല്ലാം പോയിൻ്റ് ബ്രഷുകളാണ് ഇതാണ് ഞാൻ വരയ്ക്കാൻ പോകുന്നത് പേരിട്ട് അപ്പോൾ എൻ്റെ സ്കെച്ച് ഞാൻ നേരത്തെ വരച്ച് വെച്ചിട്ടുണ്ട് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള സ്കെച്ചുകൾ ഇതിനകത്ത് നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് വേറെ ഐഡിയാസൊക്കെ വെച്ച് വരയ്ക്കാവുന്നതാണ് സ്ക്വിഡ് ഗെയിമിനകത്ത് തന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ എടുത്ത് വരയ്ക്കാം കേട്ടോ ഞാനിപ്പോൾ ഇതിനെയാണ് എനിക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നത് അപ്പോൾ ഞാൻ വരച്ചു അപ്പം ഞാൻ അതിനെ മാർക്കർ കൊണ്ട് കുപ്പിയിലോട്ട് വരച്ചിട്ടുണ്ട് ഞാൻ വീഡിയോ കാണിക്കുന്നില്ല ഞാൻ വരച്ചെടുത്തു ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ മാർക്കർ കൊണ്ട് ഞാൻ വരച്ചതാണ് ഞാൻ നേരത്തെ വരച്ച സ്കെച്ചിനകത്ത് ഞാനൊരു പെയിൻറ് മിക്സ് എടുത്താണ് അപ്പോൾ എൻ്റെ കയ്യിൽ റെഡ് ഇല്ലായിരുന്നു അതുകൊണ്ട് ഞാനിപ്പോൾ എടുക്കുന്നത് എന്താ റോസ് കളറാണ് എൻ്റെ കയ്യിൽ റോസേ ഉള്ളൂ റോസും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് റെഡ് കളർ കിട്ടും എൻ്റെ കയ്യിൽ റെഡ് കളർ തീർന്നു പോയി ഇപ്പോൾ എൻ്റെ പാലറ്റാട്ടോ അത് കണ്ടൊന്നും നോക്കരുത് ഞാൻ ഉപയോഗിക്കുന്ന പാലറ്റാണ് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പെയിൻറ്റിങ് കഴിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് അത് പോകുന്നില്ല ആ പെയിൻറ്റിങ് ഞാൻ പിന്നെ കുറേ ചിരണ്ടി കളഞ്ഞാട്ടോ നമുക്ക് ആവശ്യമായിട്ട് രണ്ട് മൂന്ന് തുള്ളി റോസ് കളർ എടുക്കുക നമ്മുടെ ആവശ്യത്തിനനുസരിച്ചായിട്ട് എടുക്കേണ്ടത് ഇതിപ്പോൾ ഞാൻ ആ അങ്ങനെ ഉണ്ടാക്കിയ റെഡ് കളർ വെച്ചാണ് ആ സ്കെച്ച് ചെയ്ത ഫോട്ടോയ്ക്കകത്ത് പെയിൻറ്റ് ചെയ്തേക്കുന്നത് അതിനകത്തേപോലത്തെ ഒരു പിങ്കിഷ് റെഡായിട്ട് നമുക്കുണ്ട് ഒരു പിങ്കിഷ് റെഡ് അല്ലാതെ പ്യുവർ റെഡല്ല ഒരു പിങ്കൊക്കെ ആയിട്ട് മിക്സ് ആയ റെഡ് നമുക്കൊരു ചെറിയ പിങ്ക് എടുക്കാം റോസും പിങ്കും കൂടെ ചേർന്ന് കഴിഞ്ഞാലും വലിയ വ്യത്യാസമൊന്നും വരില്ല എന്നാലും നമ്മുടെ കളർ ചെറിയതായിട്ടൊന്ന് ലൈറ്റാകും റെഡ് ഞാൻ പറഞ്ഞ ഒരു പിങ്കിഷ് റോസ് കളർ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്താലേ പറ്റത്തുള്ളൂ അല്ലാതെ വെറുതെ റോസും ഓറഞ്ചും ചെയ്ത് കഴിഞ്ഞാൽ സാധാ റെഡ് കളർ കിട്ടത്തുള്ളൂ ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ഒരു ഓറഞ്ചും റെഡുമൊക്കെ മിക്സായൊരു കളറാണ് അതാണ് കേട്ടോ നമുക്ക് ആവശ്യം ഓറഞ്ചും റെഡുമൊക്കെ മിക്സായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ പിങ്ക് ആഡ് ചെയ്യാം ഇപ്പോൾ കണ്ടോ അവിടെ ആഡാകാതെ ഇരുന്ന പിങ്കൊക്കെ നമ്മൾ ഇറക്കി കഴിഞ്ഞപ്പോൾ നേരത്തേലും വ്യത്യാസമായില്ലേ കളറിന് കണ്ടോ ഇനി നമുക്കത് വെച്ച് കുപ്പിയിലോട്ട് ആ ഒരു ഷേപ്പുകളൊക്കെ തെളിച്ച് വരയ്ക്കാം അതിൽ ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാമല്ലോ ഞാൻ പെയിൻറ് അടിച്ചേക്കുന്ന വഴിയാണ് അതുപോലെയല്ല നമ്മുടെ കുപ്പിയെ വരച്ചേക്കുന്ന ആ ഒരു സ്കെച്ചിനകത്തൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ഞാൻ ഇത് വരച്ചെടുത്തതാണ് നമ്മളിത് ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂർ എടുത്ത് തുടങ്ങാൻ മഴയൊക്കെ അതുകൊണ്ടായിട്ട് താമസിച്ചില്ലെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തുടങ്ങുന്നതായിരുന്നു അപ്പം നമ്മൾ നല്ലപോലെ പെയിൻറ് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ബ്ലാക്കും വൈറ്റും കളേഴ്സാണ് ഒരു പോയിൻ്റായിട്ട് ബ്രഷ് എടുക്കുക പിന്നെ നമുക്ക് നേരത്തെ എടുത്ത് പാലറ്റ് പിന്നെ ആവശ്യമുണ്ട് ആ വൈറ്റ് കളറ് എടുക്കുക പിന്നെ വൈറ്റ് കളർ എടുത്തിട്ട് നമ്മൾ ആ ബ്രഷ് ചെറുതായിട്ടൊന്ന് നനയ്ക്കുന്ന നല്ലതാട്ടോ ഡ്രൈ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ബ്രഷിൻ്റെ ഒരു ഇത് കിട്ടത്തില്ല നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് തുണി കൊണ്ട് തൂക്കുക ഇപ്പോൾ നമ്മളത് അവരുടെ ഒരു ഫേസിലായിട്ട് മൂന്ന് ഷേപ്പുകളുണ്ട് ഒന്നൊരു ട്രയാങ്കിൾ ഷേപ്പ് വേറൊന്ന് സർക്കിള് വേറൊന്നൊരു സ്ക്വയർ ഇത്ര ഷേപ്പുകളാണ് നമുക്ക് ഇനി ഇതിലോട്ട് തെളിച്ച് വരയ്ക്കാം നമ്മൾ നടുക്ക് ട്രയാങ്കിളും വലത്തുവശത്ത് സർക്കിളും ഇടത്തുവശത്ത് സ്ക്വയറുമാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് മാറ്റാവുന്നതാണ് എനിക്കൊരു ഇഷ്ടമായിട്ട് തോന്നുന്നത് അതാണ് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വരയ്ക്കുന്നത് ഇനി നമുക്ക് ബ്ലാക്ക് പെയിൻറ് എടുത്തൊരു ലേശം ബ്ലാക്ക് പെയിൻറ്റും കുറച്ച് വൈറ്റും കൂടെ മിക്സ് ചെയ്ത് ആ അവരുടെ ഡ്രസ്സിൻ്റെ അവിടുത്തെ കുറച്ച് ഭാഗങ്ങളുണ്ട് അതൊക്കെ നമുക്കൊരു ഗ്രേ ഷെയ്ഡായിട്ട് കൊടുക്കാം ഇപ്പം നമ്മളത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് പിന്നെ എൻ്റെ മുഖത്തൂടെ ഇങ്ങനെ ഒരു രണ്ട് വരകളുണ്ട് ഒരെണ്ണം നേരെ ഒരെണ്ണം അത് ക്ലോസ് ചെയ്തുമായിരുന്നു അപ്പോൾ അതും നമ്മൾ വരച്ചിട്ടുണ്ട് അത് ഞാൻ വീഡിയോ കാണിച്ചില്ല വീഡിയോ ഒരുപാട് എന്താ നീളം വെപ്പിക്കണ്ടല്ലോ എന്നോർത്ത് അത് ഞാൻ കാണിച്ചിട്ടില്ല ഇത്രയേ ഉള്ളൂ നമ്മുടെ കുപ്പികളുടെ വർക്കെല്ലാം കഴിഞ്ഞു ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് അലങ്കാര പണികളുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം എടുക്കുക പിന്നെ നമുക്ക് മാർക്കറുണ്ട് ഞാൻ നിങ്ങളുടെ ഈ വീഡിയോയുടെ സൈഡിലൊരു ഫോട്ടോ കാണിക്കാം സ്ക്വിഡ് ഗെയിം എന്ന് എഴുതിയിരിക്കുന്നതാണ് അതേപോലെ നമ്മൾ മാർക്കറോട് വരച്ച് എഴുതി ഇങ്ങനെ പെയിൻറ് അടിച്ചെടുക്കുക കണ്ടോ ആ സൈഡിൽ കണ്ട അതേ സെയിം ഫോട്ടോ പോലെ തന്നെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്
നമ്മൾ രണ്ട് വർക്കും കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊരു ത്രെഡ് വേണം. ത്രെഡ് വെച്ചാണ് നമ്മൾ കെട്ടുന്നത്. ഇനി ആ ഹോൾ ഇട്ടായിരുന്നു നമ്മൾ നേരത്തെ ആ കാർഡ്ബോർഡിൻ്റെ പീസിൽ, ആ ഒരു ഹോളിനകത്ത് തന്നെയാണ് നമ്മൾ ഇനി ഇത് കോർത്തെടുക്കുന്നത്. ഇനി ഇതിന് തൻ്റെ ചാച്ചയങ്ങളുടെ വീഡിയോ എടുക്കാൻ കൂടിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്ന പോലെ അത്രയൊരു ഇടവിട്ട് ത്രെഡ് കിട്ടുക. അപ്പോൾ നല്ലൊരു ഡിസൈനായിട്ട് കിട്ടുന്നത് അത്രയൊരു സ്പേസ് വിട്ട് നമ്മൾ ചെയ്യുമ്പോൾ. ഇതൊരു ചെറിയ തിളക്കമൊക്കെ ഉള്ളൊരു ത്രെഡാണ്. പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് കണ്ടൻറ്റുകളുള്ള ത്രെഡാണ് തോന്നുന്നുണ്ട്. നല്ല തിളക്കമുണ്ട് കേട്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. നമ്മൾ അത്രയും നൂല് മിച്ചം നിർത്തിയിട്ടൊക്കെ കെട്ടാവുള്ളേ. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം വേണമെങ്കിൽ ആ ഒരു മുകൾവശം കഴുത്തിൻ്റെ കുപ്പിയുടെ ആ ഒരു നെക്ക് ഫുള്ള് ഇങ്ങനെ റെഡ് കളർ ത്രെഡ് കൊണ്ട് കവർ ചെയ്യാം. ഞാൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മളൊരുപാട് ത്രെഡും വേസ്റ്റ് ആക്കുന്നില്ല. പിന്നെ അത് വലിയ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇങ്ങനെ ഇത് ഇനിയിപ്പോൾ ഒരു വെറൈറ്റി ഡിസൈൻ അല്ലേ. ഇനി നമ്മൾ ആ ഒരു സൈഡ് മിച്ചം നിർത്തിയിട്ട് ബാക്കി ഒരു സൈഡ് മുറിച്ച് കളയുക. എന്നാലും കുറച്ച് നീളത്തിൽ നിർത്തണേ, നമുക്ക് ആ ഒരു കാർഡ് അത് തൂക്കിയിടാനുള്ളതാണ്. അതിനുവേണ്ടി കുറച്ച് സ്ഥലം വെച്ചിട്ട് മുറിച്ച് കളയുക. ഇനി അത് ആ ഒരു ഹോളിനകത്തൂടെ കോർത്തെടുക്കുക. ആ ഒരു ഹോളിനകത്തൂടെ നല്ല വൃത്തിയായിട്ട് കോർത്തെടുക്കുക. ഒരുപാട് നീളമൊന്നും നമ്മുടെ നൂലിന് ആവശ്യമില്ല, ഒരു ഇത്ര നീളമൊക്കെ മതി. ഇപ്പോൾ നമ്മളത് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നല്ലപോലെ കെട്ടുക. ആ രണ്ട് നൂലിൻ്റെ അറ്റം നമുക്ക് കാണാമല്ലോ, ഇങ്ങനെ എന്താ വിരിഞ്ഞാണ് ഇരിക്കുന്നത്. നമ്മൾ ആ നൂലിനെ അങ്ങനെ ആക്കി എടുത്താൽ കേട്ടോ, കുറച്ചുകൂടെ സൗന്ദര്യം കിട്ടാൻ വേണ്ടി നമ്മുടെ ബോട്ടിലിന്. ഇനി അത് നല്ലപോലെ അവിടെ മുറുക്കി കെട്ടുക. ഇത്ര നീളമുള്ള കാർഡായിരുന്നു. നമ്മുടെ കുപ്പിക്ക് വലിയ പൊക്കമൊന്നുമില്ല, ഇതൊരു കുപ്പിയാണ്. അതുകൊണ്ട് കുപ്പിയുടെ മുക്കാൽ ഭാഗത്തോളം വലുതാണ് ഈ ഒരു കാർഡ്. അപ്പോൾ നമ്മൾ ചെറിയ ഒരു നൂൽ കഷ്ണം ഉപയോഗിക്കുന്നുള്ളൂ. ഒരുപാട് നീളമായി കഴിഞ്ഞാൽ ഈ കാർഡ് നിലത്ത് മുട്ടും. ഇപ്പോൾ കാണാവുന്ന നല്ല ഭംഗിയല്ലേ ഇങ്ങനെ നടക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം അതിൻ്റെ ഉയരവും നീളമൊക്കെ കുറയ്ക്കാവുന്നതാണ്. പിന്നെ ആ കാർഡിൻ്റെ വലിപ്പമോ ഇനിയിപ്പോൾ കാർഡ് ആ ഷേപ്പിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ അങ്ങനെ ആക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ കുപ്പിയായിട്ട് മാച്ചാകാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിലുള്ള കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.